പത്താം ക്ലാസ്സിലെ ഫിസിക്സിലെ ആദ്യത്തെ ചാപ്റ്ററായ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ടിലെ ഹീറ്റിംഗ് എഫക്ട്സ് ഓഫ് ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റിയുടെ ഹീറ്റിംഗ് എഫക്ട്സിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഇലക്ട്രിക്കൽ എനർജി ഹീറ്റ് എനർജി ആയി കൺവേർട്ട് ചെയ്യുന്ന ഡിവൈസസിനെ കുറിച്ചും അവ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് എന്തൊക്കെ യൂസസ് തരുന്നുണ്ട് എന്നും ആണ് നമ്മളിവിടെ പഠിക്കുന്നത്. സോൾഡറിങ് അയൺ. സോൾഡറിങ് അയണ് സോൾഡർ ചെയ്യാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. രണ്ട് മെറ്റൽ പാർട്സ് ബ്രേക്ക് ആയി പോയാൽ അല്ലെങ്കിൽ രണ്ട് മെറ്റൽ പാർട്സ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കും, സോൾഡറിങ് അയൺ യൂസ് ചെയ്തിട്ട് സോൾഡർ ഉരുക്കി ആ രണ്ട് മെറ്റൽ പാർട്സ് ജോയിൻ ചെയ്യും. ഇറ്റ്സ് എ പ്ലേസ് ഹീറ്റ് മെൽറ്റ് സോൾഡർ. സോൾഡർ ഉരുകാനുള്ള ഹീറ്റ് കൊടുക്കുന്ന ഡിവൈസ് ആണ് സോൾഡറിങ് അയൺ. ഇറ്റ് സപ്ലൈസ് ഹീറ്റ് ടു മെൽറ്റ് സോൾഡർ സോ ദാറ്റ് ഇറ്റ് ക്യാൻ ഫ്ലോ ഇൻ ടു ജോയിൻസ് ബിറ്റ്വീൻ ടു വർക്ക് പീസസ്. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന വാട്ടർ ഹീറ്റർ ഉണ്ടല്ലേ, ഇത് ഇമ്മേഴ്ഷൻ റോഡാണ്. നമ്മളിതൊരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ ആ ഇമ്മേഴ്ഷൻ ആ റോഡ് മുഴുവൻ നല്ല ചൂടാവും. ആ ചൂട് കൊണ്ട് അതിന് ചുറ്റുമുള്ള സറൗണ്ടിങ്സ് കംപ്ലീറ്റ് വെച്ച് ചൂടാവും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് വാട്ടർ ഹീറ്ററായിട്ട് യൂസ് ചെയ്യാം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതൊരു വാട്ടറിൽ ഒരു ബക്കറ്റിലുള്ള വെള്ളത്തിൽ ഇത് ഇമ്മേഴ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, മുക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് ചുറ്റുമുള്ള വെള്ളം മുഴുവൻ ഹീറ്റാവും. അതാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ രണ്ട് ഹീറ്റിംഗ് ഡിവൈസസ് കണ്ടു. ആദ്യത്തേത് സോൾഡറിങ് അയൺ, രണ്ടാമത്തേത് ഇമ്മേഴ്ഷൻ റോഡ് വാട്ടർ ഹീറ്റർ. ഇതിൽ രണ്ടിലും ചൂടാവാനുള്ള ഒരു ഭാഗമുണ്ട്. സോൾഡറിങ് അയണിൻ്റെ കേസിൽ കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ ടിപ്പാണ് ചൂടാവുന്നത്, എന്നിട്ട് അത് സോൾഡറിനെ ഉരുക്കുന്നു. അതുപോലെ വാട്ടർ ഹീറ്ററിൽ ആ കോയിൽ ചൂടാവും, എന്നിട്ട് അതിന് ചുറ്റുമുള്ള സറൗണ്ടിങ്സിലുള്ള വാട്ടറിനെയൊക്കെ ചൂടാക്കും. ഈ ഇത് ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ മനസ്സിലുണ്ടാവുന്നൊരു സംശയമാണ്. നമുക്ക് അതിനെ കുറിച്ച് നോക്കാം. ഹീറ്റിംഗ് കോയിൽസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നിക്രോം കൊണ്ടാണ്. നിക്രോം ഇസ് ആൻ അലോയ് ഓഫ് നിക്കൽ ആൻഡ് ക്രോമിയം ആൻഡ് അയൺ. നിക്രോം എന്ന് പറയുന്നത് നിക്കൽ ക്രോമിയം അയണിന്റെ ഒരു കൂടിച്ചേർന്ന ഒരു സങ്കരമാണ്. നമുക്ക് നോക്കാം നിക്രോമിന്റെ പ്രത്യേകത എന്താണ്. ഇതിന് ഹൈ റെസിസ്റ്റിവിറ്റി ആണ്. റെസിസ്റ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിഷൻ ഓഫ് ടു ദ ഫ്ലോ ഓഫ് കറണ്ട് ആണ്. കറണ്ടിനെ അത് മാക്സിമം തടഞ്ഞു നിർത്തും. അതുകൊണ്ട് തന്നെ ആ മാക്സിമം തടഞ്ഞു നിർത്തുന്നതുകൊണ്ടുള്ള ആ ഹീറ്റ് എനർജി ആ ഇലക്ട്രിസിറ്റി ഫുള്ള് ഹീറ്റ് എനർജി ആയിട്ട് പുറത്തേക്ക് വരും. പിന്നെ ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ്. നമ്മൾ എത്ര കറണ്ട് കൊടുത്തു കഴിഞ്ഞാലും അത് അങ്ങനെയൊന്നും മെൽറ്റ് ഉരുകി പോവില്ല. ഇതിൻ്റെ ചൂട് ഇങ്ങനെ നമുക്ക് ഹീറ്റായിട്ട് പുറത്തേക്ക് തന്നുകൊണ്ടേയിരിക്കും. പിന്നെ അബിലിറ്റി ടു റിമൈൻ ഇൻ റെഡ് ഹോട്ട് കണ്ടീഷൻ ഫോർ എ ലോങ് ടൈം വിതൗട്ട് ഗെറ്റിംഗ് ഓക്സിഡൈസ്ഡ്. ഉരുകിപ്പോകാതെയും ഓക്സിഡൈസ്ഡ് ആയി പോവാതെയും ഒരുപാട് സമയം ഇതിന് ഹോട്ട് ചൂട് നിലനിർത്താൻ വേണ്ടി കഴിയും. ഇത് മൂന്നുമാണ് നിക്രോമിൻ്റെ പ്രത്യേകത. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഹീറ്റിംഗ് കോയിലായിട്ട് നിക്രോം ഉപയോഗിക്കുന്നത്. അയൺ ബോക്സിലൊക്കെ നിക്രോം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇലക്ട്രിസിറ്റി ഹീറ്റ് എനർജി ആക്കി മാറ്റുന്ന ഡിവൈസസ് തന്നെയാണ് മൈക്രോവേവ് ഓവനും ഇൻഡക്ഷൻ കുക്കറും. പക്ഷേ ഇതിൽ നമ്മൾ നിക്രോം ഹീറ്റിംഗ് കോയിൽ യൂസ് ചെയ്യുന്നില്ല. ഇന്ന മൈക്രോവേവ് ഓവൻ മൈക്രോവേവ്സ് ആർ യൂസ്ഡ് ആൻഡ് ഇൻഡക്ഷൻ കുക്കർ യൂസ് എഡി കറണ്ട്. മൈക്രോവേവ് ഓവനിൽ മൈക്രോവേവ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇൻഡക്ഷൻ കുക്കറിൽ എഡി കറണ്ടുമാണ് യൂസ് ചെയ്യുന്നത്. ഈ രണ്ട് ഡിവൈസസിലും നമ്മൾ നിക്രോം ഉപയോഗിക്കുന്നില്ല. സേഫ്റ്റി ഫ്യൂസ് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ഡിഫറെൻ്റ് ടൈപ്പിൽ ഡിഫറെൻറ്റ് സൈസിൽ വെറൈറ്റിയിലൊക്കെ സേഫ്റ്റി ഫ്യൂസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളെ വാട്ട് അവർ മീറ്റർ ഇല്ലേ, ഇലക്ട്രിസിറ്റി റീഡ് ചെയ്യുന്ന ആ മീറ്റർ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന ഒരു ഫ്യൂസാണ് ഈ കിറ്റ്കാറ്റ് ടൈപ്പ് ഫ്യൂസ്. അപ്പോൾ ഈ ഫ്യൂസിൽ എങ്ങനെയാണ് ഈ ഫ്യൂസും ഇലക്ട്രിസിറ്റിയുടെ ഹീറ്റിംഗ് എഫക്റ്റ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കിനി പഠിക്കാം. ഫ്യൂസ് വയർ ഉണ്ടാക്കിയിരിക്കുന്നത് ടിന്നും ലെഡും കൊണ്ടാണ്.
അതാണ് ആ ഒരു വയർ തന്നെയാണ് ഫ്യൂസിന്റെ മെയിൻ പ്രത്യേകത. ഇതിന് ലോ മെൽട്ടിംഗ് പോയിന്റ് ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സർക്യൂട്ടിനനുസരിച്ചുള്ള ഒരു ഫ്യൂസ് വയറാണ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ 5 ആമ്പിയറിൽ കൂടുതൽ കറണ്ട് ഫ്ലോ ചെയ്ത് കഴിഞ്ഞാൽ സർക്യൂട്ട് കത്തിപ്പോവെങ്കിൽ നമ്മൾ എന്താക്കും, നമ്മുടെ ഫ്യൂസ് 4.9 ഫ്യൂസ് വയർ ഉപയോഗിച്ചിട്ടുള്ള ഫ്യൂസ് ഉണ്ടാകും. അങ്ങനെയാണ് ഫ്യൂസിൻ്റെ വർക്കിംഗ്. മാക്സിമം കറണ്ടിനേക്കാളും കുറച്ച് കുറവുള്ള ഫ്യൂസ് നമ്മൾ സെലക്ട് ചെയ്യും. അങ്ങനെ ആകുമ്പം ആ മാക്സിമം കറണ്ട് നമ്മൾ ഡിവൈസിലേക്ക് പോകില്ല. ആ മാക്സിമം ഓവർ കറണ്ട് വരുന്നതിൽ നിന്നൊക്കെ നമ്മളെ സർക്യൂട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആളാണ് ഫ്യൂസ്.